നമസ്തേ, നമ്മളിന്ന് നിൽക്കുന്നത് നിമാറാം ബായുടെ ആട് വളർത്തൽ ഫാമിലാണ്. ഇദ്ദേഹത്തിൻ്റെ നല്ല പേരൻറ് സ്റ്റോക്ക് സിരോഹി പർപ്പസരി ആടുകളെ നമുക്ക് ഈ വീഡിയോയിൽ കൂടി കാണാം. വയറുകളിലൊക്കെ ആട് വന്ന് കടിക്കുന്നുണ്ട് ഹെഡ്സെറ്റിൽ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നല്ല പേരൻറ് സ്റ്റോക്ക് ആടുകളെ നമ്മുടെ ഈ വീഡിയോ കൂടി കാണാൻ സാധിക്കും. ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇതേപോലുള്ള നല്ല കർഷകരുണ്ട്. അവരുടെ ആടുകളെയൊക്കെ നമുക്ക് കാണാം. ഇദ്ദേഹത്തിൻ്റെ ഇന്ന് 2 ആട് വാങ്ങാനായിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഒരുപാട് നല്ല ക്വാളിറ്റിയുള്ള സിരോഹി പർപ്പസരി ആടുകൾ ഇവിടെ ഉണ്ട്. നമുക്ക് കാഴ്ചയിലേക്ക് പോവാം. ഓക്കെ, നന്ദി, നമസ്കാരം. ഈ കർഷകൻ്റെ വീടാണ്. ഭൂമുഖത്ത് തന്നെ പശുക്കൾ, എരുമ ഇതിനെയൊക്കെ കെട്ടിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വളരെ ചെറിയൊരു വീടാണ്. ഇവിടെ എല്ലാ കർഷകരും കൃഷിക്കാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം നൽകുന്നത്. വളരെ ചെറിയ വീടുകളായിരിക്കും. വളരെ നല്ല കർഷകരാണ്. ഈ കാണുന്നതാണ് വീട്. വീടിനോട് ചേർന്ന് തന്നെ എരുമയുടെ കൂടുകളും പശുവിൻ്റെ കൂടുകളൊക്കെയാണ്. ആടുകളെല്ലാം ഇങ്ങനെ അഴിച്ചുവിട്ട് മേയ്ക്കലാണ് പൊതുവെ എല്ലാ കർഷകരും ചെയ്യുന്നത്. ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ബ്രീഡിംഗ് മുട്ടനാണ്. ഇൻബ്രീഡിങ് ഒഴിവാക്കാനായിട്ടാണ് ഇദ്ദേഹം ഈ മുട്ടനെ കെട്ടിയിട്ടിരിക്കുന്നത്. നല്ലൊരു ബ്രീഡറാണ് ഇദ്ദേഹം. നല്ല ക്വാളിറ്റിയുള്ള സിരോഹി ആടുകളെയാണ് ഇദ്ദേഹം വളർത്തുന്നത്. സിരോഹി പർപ്പസരി ആടുകൾ. അപ്പോൾ സാധാരണ ഒട്ടുമിക്ക കർഷകരൊക്കെ ആടുകളെ കൂട്ടത്തോടെ മേയ്ക്കാൻ കൊണ്ടുപോകാറുണ്ട്. അതിനോടൊപ്പം തന്നെ 6-7 മുട്ടന്മാരും കാണും. അപ്പോൾ ഇൻബ്രീഡിങ് സാധ്യത വളരെ കൂടുതലാണ് പലരും ചെയ്യുന്നത്. പക്ഷേ നല്ല ബ്രീഡർമാരുണ്ട് ഇവിടെ തന്നെ. നന്നായിട്ട് ആടുകളെ പരിപാലിക്കുന്നവരുണ്ട്. ഇൻബ്രീഡിംഗ് ഒക്കെ ഒഴിവാക്കി നല്ല ഗ്രോത്ത് റേറ്റിൽ തന്നെ ആടുകൾ വളരാനായിട്ട് ഇൻബ്രീഡിങ് സാധ്യത പൂർണ്ണമായിട്ട് ഒഴിവാക്കിയാണ് വളർത്തുന്നത്. പ്രധാനമായിട്ടും ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, നമ്മുടെ നാട്ടിൽ പല ആൾക്കാരും സിരോഹി പർപ്പസരി ആടുകൾ 2 ബ്രീഡാണ് എന്ന് കരുതി പോരുന്നവരുണ്ട്. അപൂർവം ചില ആൾക്കാർ. ഒട്ടുമിക്ക ആൾക്കാർക്കെല്ലാം അറിയാം സിരോഹി പർപ്പസരി എന്ന് പറയുന്നത് ഒറ്റ ബ്രീഡാണ്. ഒരു തള്ളയാട് പ്രസവിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഒന്ന് പുള്ളിയുള്ള ആടും കാണും, ഒന്ന് ഇതേപോലെ ചുമന്ന കളറിലെ ആടും കാണും. അപ്പോൾ ചുമന്ന കളർ വരുന്ന ആടുകളെ നമ്മൾ പർപ്പസരി എന്ന് വിളിക്കുന്നു എന്ന് മാത്രം. യഥാർത്ഥത്തിൽ ഇത് സിരോഹി ആടുകൾ തന്നെയാണ്. ആടുകളെയൊക്കെ കാണാം, നല്ല ക്വാളിറ്റി ആടുകളാണ്. നല്ല വളർച്ചയുള്ള നല്ല കുട്ടികളും നല്ല തള്ളമാരൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ആടുകൾ. വളരെ ചെറിയ കൂടാണ്, വലിയ ഭാരിച്ച കൂടൊന്നുമല്ല. ഇവിടുത്തെ കാലാവസ്ഥ വളരെ അനുയോജ്യമാണ് ആട് വളർത്തലിന്. അതുകൊണ്ട് തന്നെ താൽക്കാലിക ഷെഡുകൾ മതിയാവും. പകൽ സമയങ്ങളിൽ മേയ്ക്കാനായിട്ട് കൊണ്ടുപോകും. രാത്രി മാത്രം ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് താൽക്കാലിക കൂടാണ് ഇവിടേക്ക് ഉള്ളത്. ഇതൊരു പർപ്പസരി തള്ളയാടാണ്. ഈ പർപ്പസരിയുടെ കുട്ടികളെ ശ്രദ്ധിക്കുക. 2 സിരോഹി കുട്ടികൾ. നല്ല 2 കുട്ടികളാണ്. ഈ പർപ്പസരിക്ക് സിരോഹി ബ്രീഡ് ചെയ്യാണ്. ഇനി ഈ തള്ളയും കുട്ടികളെ കൊണ്ട് ശ്രദ്ധിക്കുക. ഇത് സിരോഹിയാണ്. സിരോഹിയുടെ ഒരു കുട്ടി പർപ്പസരിയാണ്, മറ്റേ കുട്ടി സിരോഹിയാണ്. അപ്പം ശരിക്കും ഈ വീഡിയോ ചെയ്യാനുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് സിരോഹിയും പർപ്പസരിയും ഒറ്റ ബ്രീഡാണ് എന്ന് മനസ്സിലാക്കുക. പർപ്പസരിക്ക് തന്നെ 2-3 കളർ വെറൈറ്റികൾ വരുന്നുണ്ട്. നല്ല കോഫി ബ്രൗൺ വരുന്നുണ്ട്, നല്ല ചുമന്ന കളർ വരുന്നുണ്ട്, 3-4 ഷെയ്ഡിൽ വരാറുണ്ട്. അപ്പോൾ നല്ല പുള്ളിയുള്ള സിരോഹി ആട് പ്രസവിക്കുമ്പോൾ ഇതേപോലെ ചുമന്ന കുട്ടികളുണ്ടാവും, കോഫി കളറുണ്ടാവും. അവയൊക്കെ നമ്മൾ പർപ്പസരി എന്ന് പേരിട്ട് വിളിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ബ്രീഡ് സിരോഹിയാണ്. ഈ ഫാമിലെ ബ്രീഡിംഗ് മുട്ടനെ നമ്മൾ കെട്ടിയിട്ടിരിക്കുക എന്ന് പറഞ്ഞു. അത് നമ്മൾ കണ്ടു. അതാണ് ഇവിടെ ബ്രീഡ് ചെയ്യുന്ന ഏക മുട്ടൻ. ആ മുട്ടൻ ബ്രീഡ് ചെയ്തുണ്ടായ സിരോഹിക്കുണ്ടായ പർപ്പസരി കുട്ടികളെയും പർപ്പസരിക്കുണ്ടായ സിരോഹി കുട്ടികളെയെല്ലാം നമ്മൾ കണ്ടു. അപ്പോൾ പേരുകൊണ്ട് മാത്രമാണ്, പേര് കണ്ടുള്ള വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ബ്രീഡ് ഒന്ന് തന്നെയാണ്. രാജസ്ഥാൻ്റെ ബ്രീഡായ സിരോഹി തന്നെയാണ് ഈ പർപ്പസരി എന്ന് പറയുന്ന ആടും സിരോഹി എന്ന് പറയുന്ന ആടും. ചില കർഷകർക്ക്
പർപ്പസരി ആടുകളോട് വളരെ ഇഷ്ടമാണ്. ഒറ്റ കളർ ഉള്ളതുകൊണ്ട് തന്നെ വളരെ ഇഷ്ടമാണ്. വീട്ടിൽ നിർത്താനുള്ള ആടുകളെ ഈ കർഷകർ കുഞ്ഞിലേ തന്നെ ചെവി കീറിയിടാറുണ്ട്. ഈ ആടിൻ്റെ ചെവി കീറിയിട്ടേക്കുന്നുണ്ടോ? അപ്പോൾ കുഞ്ഞിലേ തന്നെ ചെവി കീറിയിടുന്നത് വീട്ടിൽ സ്ഥിരമായി നിർത്തി വളർത്തുന്ന ആടുകളെയാണ് ഇവർ ചെവി കീറിയിടുന്നത്. ആടുകളെ ഇവർ സെയിൽ ചെയ്യാറില്ല. പിന്നെ അപൂർവമായിട്ടൊക്കെ കൊടുക്കാറുമുണ്ട്. അവർ മോഹോല ചോദിക്കും, മോഹോല കൊടുക്കുന്നവർക്ക് അവരതിനെ സെയിൽ ചെയ്യാറുണ്ട്. ഇതേപോലുള്ള ധാരാളം നല്ല കർഷകർ ഈ നാട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇൻബ്രീഡിംഗ് ഒക്കെ ഒഴിവാക്കി നല്ല ക്വാളിറ്റി ആടുകളെ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർ. പുതിയ വീഡിയോകൾ വീണ്ടും പ്രതീക്ഷിക്കാം. ഉടൻ തന്നെ പുതിയ വീഡിയോകളുമായിട്ട് രാജീവൻ ബ്ലോഗ് വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ലൈക്ക് അടിക്കാൻ മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.